ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമം. വേദപുസ്തകം പറയുന്നു, അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. ഫിലിപ്പ്യർക്ക് എഴുതിയ ലേഖനം 2:10. ദൈവപുത്രനായ യേശു വാഗ്ദത്തം ചെയ്തു, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും. യോഹന്നാൻ 14:14. യേശുവിൻ്റെ നാമം എത്ര വല്ലഭത്വമേറിയതാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യോഹന്നാൻ സുവിശേഷം 1:12. ഈ ഉറപ്പനുസരിച്ച് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരെയും ദൈവം തൻ്റെ മക്കളായി അംഗീകരിക്കുന്നു. അങ്ങനെയുള്ള വിശ്വാസികളുടെ പാപങ്ങളെ ദൈവം ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരും അബ്ബാ പിതാവേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ദൈവവുമായുള്ള ആത്മീക ബന്ധം അവകാശപ്പെടുന്നവരുമായ ഏവർക്കും പ്രാർത്ഥനയ്ക്ക് മറുപടിയായി സകലവും നൽകിത്തരും എന്ന് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഈ നാമത്തിൻ്റെ പിന്നിലുള്ള മഹത്വത്തിൻ്റെ രഹസ്യം എന്താണ്? അനേക വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ അശ്രാന്ത പരിശ്രമത്തിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കനെ ഒരു ക്രൂരൻ വെടിവെച്ചു കൊന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടം അന്ത്യ വിശ്രമ സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു നീഗ്രോ വനിത ചേതനയേറ്റ ആ ശരീരത്തെ തൻ്റെ ഓമന പൈതലിന് ചൂണ്ടിക്കാട്ടി ഇപ്രകാരം പറഞ്ഞു, എൻ്റെ പ്രിയ കുഞ്ഞെ, ആ മഹാനെ ശ്രദ്ധിച്ചു നോക്കുക. നിനക്ക് നിന്റെ സ്വാതന്ത്ര്യം നേടിത്തരുവാനാണ് അദ്ദേഹം തൻ്റെ ജീവൻ ത്യജിച്ചത്. ആ നാമം നീ ഒരിക്കലും മറക്കരുത്. പാപത്തിൻ്റെ മരണപ്പിടിയിൽ നിന്നും മനുഷ്യവർഗത്തെ സ്വതന്ത്രരാക്കുന്നതിനാണ് യേശുക്രിസ്തു ക്രൂശിൽ തൻ്റെ ജീവനെ യാഗമർപ്പിച്ചത്. അതിനാൽ നാം യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും അധോലോകത്തിൻ്റെയും അടിസ്ഥാനങ്ങൾ കുലുങ്ങുകയും കർത്താവിൽ നിന്നും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയും ചെയ്യും. അതെ, യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമം വലുതാണ്. അത് വാക്കുകൾ കൊണ്ടോ വർണ്ണന കൊണ്ടോ വിശേഷണം കൊണ്ടോ പറയുന്നതിനേക്കാൾ എത്രയോ വലുതാണ്. ഏറ്റവും വലിയ നാമം, വിലമതിക്കാനാവാത്ത നാമം. ആ നാമം അത്ഭുതനാമമാണ്, വിടുതൽ നൽകുന്ന നാമമാണ്, അത്ഭുതം ചെയ്യുന്ന നാമമാണ്, നമ്മെ നിത്യതയിലേക്ക് വഴി നടത്തുന്ന നാമമാണ് യേശുവിൻ്റെ നാമം. ഹല്ലേലൂയ.